ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ രാജു ആനപ്പാറ. നമ്മളിപ്പോൾ ഇന്നിവിടെ ചൂണ്ടയിടാൻ വന്നേക്കണമെന്നുണ്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ചേട്ടന്മാരുണ്ട്. ഇപ്പം നമ്മൾ മീൻപിടുത്തം ഒരുവിധമൊക്കെ ആയി. നമ്മൾ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഇൻട്രോ എടുക്കുന്നത് തന്നെ. ഇപ്പം നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നമ്മളിവിടെ കട്ട്ള കയറ്റുന്നതും മൃഗാല് കയറ്റുന്നതൊക്കെ വീഡിയോയിലുണ്ട്. ഇപ്പം ഇന്ന് നമുക്ക് കുറച്ച് മീനുകളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 2-3 കൂട്ടുകാർ നമ്മുടെ ഇവിടുത്തെ കൂട്ടുകാരുണ്ട്. അപ്പോൾ അവരൊക്കെ മീൻ പിടിക്കുന്നതും ഒക്കെ നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ കൂട്ടുകാർ ഇപ്പോൾ ഇവിടെ ഒരുത്തൻ ഷാജു ചൂണ്ടയ്ക്ക് വന്നു. പുള്ളി ഓട്ടോ ഡ്രൈവറാണ്. ഷാജു ഒന്ന് നോക്കിയടാ. അപ്പോൾ ഷാജു ഉണ്ട്, പിന്നെ നമ്മുടെ കുട്ടൻ ചേട്ടൻ, പിന്നെ അറ്റത്തൊരു ഡേവിസ് ചേട്ടനുണ്ട്. നമ്മുടെ മുന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നതാണ്. പുള്ളി ഇന്നിപ്പോൾ പുലിയുണ്ട. പുള്ളി കാളാഞ്ചി സാധനങ്ങളൊക്കെ വലിച്ചു കയറ്റുന്നുണ്ട്. ഇതാണ് ഇപ്പോൾ നമ്മുടെ കുട്ടൻ ചേട്ടൻ. കുട്ടൻ ചേട്ടൻ ഇന്ന് കരിമീനൊക്കെ അടിച്ചിട്ടുണ്ട്. പുള്ളി ഇന്ന് വളരെ ഹാപ്പിയാണ്. അത്യാവശ്യം തട്ടിവിട്ടി ചെലവാശൊക്കെ നടന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ നമുക്ക് ആർക്കും വന്ന് ചൂണ്ടയിടാം കേട്ടോ. ഇവിടെ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഇവിടെ സ്ഥിരമായിട്ട് കുറച്ച് പേര് ഇങ്ങനെ ഇവിടെ ചൂണ്ടുണ്ട്. ഇപ്പോൾ ഷെഡൊക്കെ ഉണ്ട്. ഇതിങ്ങനെ കാണാം. ഇതാണ് നമ്മുടെ ഈ ഒരു ഏരിയ. അത്യാവശ്യം ചൂണ്ടക്കാരെല്ലാവരും വന്ന് ആരും വെറും കൈയോടെ പോകാറില്ല. ഇവിടെ അത്യാവശ്യം വലിയ മീനുകളൊന്നും അല്ല കേട്ടോ. നമ്മുടെ കറിക്ക് ആവശ്യമുള്ള മീനുകൾ, വഴുത, പുല്ലൻ എന്ന് പറയും, ഇതൊക്കെയാണ് ഇവിടെ കിട്ടണത് കൂടുതൽ. കരിമീനാണ് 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 കരിമീൻ. ഓ, നല്ല സൈസ് കരിമീൻ. സൈസ് ഒരു കരിമീനാണ്. സൈസ് കരിമീൻ. സൈസ് കരിമീൻ. സൈസ് കരിമീൻ. 3 ചൂണ്ട വന്നോ. അതാണ് ഇത്ര വെയിറ്റ് വന്ന. ഞാൻ കരുതി നല്ലോണം കയറിയിട്ടുണ്ട്. ചൂണ്ട കയറില്ല. ഏതാണോ വള്ളിന്ന് വിചാരിച്ചേ. കരിമീൻ, സൈസ് കരിമീൻ ഉണ്ടോ അവിടെ. ഷാജിയ കരിമീൻ എടുത്ത് കയ്യിൽ പൊക്കി കാണിച്ചേ. കയ്യിൽ പിടിക്കുക. യെസ്, നല്ല സൈസ് കരിമീൻ. 2 കൈൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന. അപ്പോൾ അടുത്ത ചേട്ടൻ ഉണ്ടെറിയാണ്. എറിഞ്ഞോ. അങ്ങനെ തന്നെ എറിഞ്ഞോ. പുള്ളി പുതിയൊരു താരമാണ്. എറി പോട്ടെ. യെസ്. അപ്പോൾ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അത് നമ്മുടെ ഷാജിയാണ് കയറ്റണത്. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നിറയെ പുല്ലനാണ് കിട്ടണത്. വലിയ മീനുകളൊന്നും കാര്യമായിട്ട് കിട്ടണില്ല. പുല്ലൻ എല്ലാവരും ഇവിടെ ചെയ്യണത് ഇങ്ങനെ വലിച്ച് എടുത്തിടും. അത് തന്നെ. അത് പതുക്കെ പൊക്കിണ്ട് വരാൻ. പൊക്കിയിടും കേട്ടോ. പോയടാ. അപ്പം ഷാജുന് അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. നല്ലൊരു അടിയാണല്ലോ അടിച്ചത്. ഇവിടെ ഈ വഴുത മാത്രമേ ഉള്ളൂ.
രോഹു വരട്ടേന്ന് കരിമീനോ ഓ നല്ല ആസല് കുറുവ നോട്ടെ കുറേ നാളുകൾക്ക് ശേഷം കുറുവ ഇന്നിപ്പോൾ നമുക്ക് ആകെ കിട്ടിയ മീനാണിത്. നമ്മുടെ കുട്ടഞ്ഞാണിന് കിട്ടിയ മീൻ കേട്ടോ. നമ്മുടെ മറ്റേ കൂട്ടുകാരൻ്റെ ഷാജിക്കും കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് ആകെ ഒരു ചെറുത് മാത്രമേ കിട്ടിയുള്ളൂ. എന്നാലും കറിക്കും കാര്യങ്ങളൊക്കെ ഉള്ളൊരു മീൻ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുട്ടഞ്ഞേട്ടാ സന്തോഷമായില്ലേ? സന്തോഷമായി. ഓക്കെ